ललिता विशाखादि जदा सखी वृंदा, ललिता विशाखादि जदा सखी वृंदा, अज्ञाय कोरीपा सेवा चरणारविंदा, अज्ञाय कोरीपा सेवा चरणारविंदा, राधा कृष्ण प्राण मोरा युगल किशोरा, राधा कृष्ण प्राण मोरा युगल किशोरा, श्री कृष्ण चैतन्य प्रभु दासेरनु दासा, श्री कृष्ण चैतन्य प्रभु दासेरनु दासा, सेवादि आशा करे नरोत्तम दासा, सेवादि कार्य अभिलाषे करे नरोत्तम दासा, राधा कृष्ण प्राण मोरा युगल किशोरा, राधा कृष्ण प्राण मोरा युगल किशोरा, जीवने मरणे गति हारो नाही मोरा, राधा कृष्ण प्राण मोरा युगल किशोरा, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, राधा कृष्ण प्राण मोरा युगल किशोरा। हरे कृष्ण। हरे कृष्ण प्रभु। कृष्णा प्रभु, हरि बोल, സൂപ്പർ. വെരി നൈസ് പ്രഭുജി. പ്രഭു ഇത്രയും നന്നായിട്ട് പാടുമെന്ന് മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായി. നമ്മുടെ ശബ്ദം കേട്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അല്ലല്ല, പ്രഭു സംസാരിക്കണ അങ്ങനെയല്ലേ, അപ്പം ഈ പാട്ട് ഇത്രയും നല്ല ഹൈ പിച്ചിൽ പോണ പാട്ടല്ലേ, ആ പ്രഭു ഇത്രയും നന്നായിട്ട് സൂപ്പറായിട്ട് പാടി. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃപയാണ് മാതാജി. കണ്ണൂർ സസ്പെൻഷൻ ഫുൾ കീർത്തനീയസ് ആണല്ലേ മാതാജി? എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഹരി ബോൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പേര് കയറിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ദണ്ഡവത് പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ആ മാതാജി 18 പേര് കയറിയിട്ടുണ്ട്. സമയം എടുക്കുന്നുണ്ടോ ക്ലാസ്സിന്? അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അവസരം കൊടുക്കണോ? സൗണ്ട് ക്ലിയർ. 18 പേര് നമ്മുടെ മെമ്പേഴ്സ് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പൊ ക്ലാസ് തുടങ്ങുകയാണോ അല്ലെങ്കിൽ ഇനി ആർക്കെങ്കിലും ചാൻസ് കൊടുക്കണോ? അല്ല, നമുക്ക് തുടങ്ങാം മാതാജി. ശരി. ഹരേ കൃഷ്ണ. നാളെ അടുത്ത ആരെങ്കിലും ചെല്ലണം കേട്ടോ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് മന്ത്രം 6 കിടക്കാം അല്ലേ? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ
स्वयं रूपा गदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण കൃഷ്ണമാതാജി. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മളിന്ന് മന്ത്രം 6 കടക്കാണ്. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 6. ഇന്നലെ ശശികല മാതാജി പറഞ്ഞില്ലേ നമ്മളെ അധികാരീസിനെ കണ്ടു എന്ന്. അത് ചിലപ്പോ ഈ മന്ത്രത്തിലായിരിക്കും കണ്ടത്. ഇവിടെ അതെ വരുന്ന മാതാജി, ഇതിലാണ് ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആ 3 അധികാരികളെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. അപ്പൊ നമുക്ക് ആ ചോദ്യം, ആമുഖത്തില് ആ ചോദ്യം ഇങ്ങോട്ടേക്ക് ഇതിലോട്ട് മാറ്റാം. മാറ്റും. ആമുഖത്തില് 3ാമത്തെ ചോദ്യം കൊടുത്തില്ലേ, അതെ, അധികാരികൾ. അത് ശരിക്കും 6ാമത്തെ മന്ത്രത്തിലാണ് കറക്റ്റ് ആയിട്ട് ആ ചോദ്യം വരേണ്ടത്. അത് നന്നായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഉപദേശാമത്തിലൂടെ കാണും. എന്താ കൂടുതലായിട്ട് അല്ല, നമ്മൾ നേരത്തെ ഉപദേശം അതേതിനെ പഠിച്ചത് നമ്മള്. അത് തന്നെ, സെയിം തന്നെ. നമ്മൾ അതെ, അത് തന്നെ, ഉപദേശാമൃതത്തിലും ഭക്തിരസാമൃത സിന്ധുവിലും കണ്ടു. അത് തന്നെയാണ് അത് തന്നെയാണ്. അത് കുറച്ചും കൂടി നല്ല വിശദമായിട്ട് ഇതില് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു. ഉം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 6ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ 4 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ മഹാഭാഗവതരുടെ വീക്ഷണം. 4, 5 നമ്മൾ കണ്ടത് ഭഗവാൻ അചിന്തനീയമാണ് അല്ലെ. ഭഗവാനെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല, നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഭഗവാന്റെ പല വൈരുദ്ധ്യങ്ങൾ കണ്ടു. ആ വൈരുദ്ധ്യങ്ങൾ സാധാരണ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭഗവത് ഭക്തന്മാർക്ക് അത് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ എന്തും സാധിക്കും, മഹാപുരുഷനാണ്. അപ്പൊ മഹാപുരുഷനായിട്ടുള്ള ഭഗവാന് അചിന്തനീയമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് ഭക്തന്മാര് സ്വീകരിക്കും. ഇനി നമ്മൾ കാണുന്ന 6 തൊട്ട് ഉള്ള മന്ത്രത്തില് എങ്ങനെയാണ് എല്ലാം വീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. മഹാഭാഗവതർ വീക്ഷിക്കുന്നു. ഭഗവാന്റെ അചിന്തനീയമായ ശക്തികൾ വിവരിക്കുന്നു. അത് അവൻ ഇഷ്ടപ്പെടാത്തവർക്ക് അജ്ഞനാണ് അല്ലെ. ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കി കൊടുക്കുകയുള്ളൂ. ഭഗവാൻ ഭൗതിക കണക്കുകൂട്ടലുകൾക്ക് അതീതമാണ്. സ്വയം വെളിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റൂ. ഇനി മന്ത്രം 6 എല്ലായിടത്തും കൃഷ്ണനെ കാണാൻ കഴിയുന്ന മഹാഭാഗവതന്റെ വീക്ഷണത്തെ വിവരിക്കുകയാണ്. ഈ മഹാഭാഗവതൻ എന്ന് പറയുന്ന ആരായിരിക്കും? നമ്മൾക്ക് 3 അധികാരികൾ അറിയാലോ.
ശുദ്ധ ഭക്തന്മാർ, പരിശുദ്ധ ഭക്തന്മാർ. പരിശുദ്ധ ഉത്തമ ഭക്തർ അല്ലേ? അവരാണ് Yes. മഹാഭാഗം. മാധവജി ഇതിൽ 4 മുതൽ 8 വരെ എന്ന് കിടപ്പുണ്ട് മാധവജി. 4 തൊട്ട് 8 വരെ ഇതിൽ സ്ലൈഡിൽ കിടപ്പുണ്ട്. ആ ലോകാസ്. അതെ അതെ 4 വരെ 8 വരെ എന്ന് പറയുമ്പോ ആദ്യത്തെ 2 മന്ത്രത്തില് ഭഗവാനെ സ്ഥാനം എത്രയാണെന്ന് പറയുന്നു. കാരണം ഭഗവാൻ എങ്ങനെ അചിന്തനീയമാണ്, ഭഗവാന്റെ ശക്തികൾ നമ്മളെ കടക്കൂട്ടുകൾക്കെല്ലാം അപ്പുറമാണെന്ന് പറയുന്നു. അത് ആർക്കേ മനസ്സിലാകത്തുള്ളൂ? ആ ഉത്തമ ഭക്തന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഇനി 6ാമത്തെ മന്ത്രം തൊട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു മഹാഭാഗവതൻ എങ്ങനെ വീക്ഷിക്കുന്നു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന 6ാമത്തെ മന്ത്രത്തിലാണ്. ഓക്കെ, 4ലും 5ലും ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ കുറിച്ച് പറയുകയും ആ അചിന്ത്യ ശക്തികൾ മനസ്സിലാക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഉത്തമ ഭക്തർക്ക് മാത്രമേ അതിനെ സ്വീകരിക്കാനും അത് മനസ്സിലാവുകയുള്ളൂ, അത് പറയുന്നു. ഇനി ഈ ഒരു മഹാഭാഗവതൻ ബാക്കി വസ്തുക്കളെയൊക്കെ എങ്ങനെ കാണുന്നു എന്നുള്ളത് 6ാമത്തെ മന്ത്രത്തില് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. അപ്പൊ ഈ 8 വരെയുള്ള മന്ത്രങ്ങളെല്ലാം എല്ലാത്തിന്റെയും ബേസിക് എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരു മഹാഭാഗവതന്റെ സ്ഥാനം പറയാണ്. ഭഗവാന്റെ അചിന്തനീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും മഹാഭാഗവതനെ കഴിയും. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ മന്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. 7ാമത്തെ മന്ത്രത്തിൽ ആ ഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ ബോധത്തെ കുറിച്ച് പറയുന്നു. 8ാമത്തെ മന്ത്രത്തില് മന്ത്രം 6ലും 7ലും വിവരിച്ചിരിക്കുന്നത് പോലെ മഹാഭാഗവതങ്ങൾ അറിയപ്പെടുന്ന ഭഗവാന്റെ ചില ഗുണങ്ങളെ വിവരിക്കുന്നു. ഇതാണ് നമ്മള് ഈ 4 തൊട്ട് 8 വരെ. അപ്പൊ നമ്മൾ 4ഉം 5ഉം കണ്ടു അല്ലെ? 4ാമത്തെയും 5ാമത്തെയും കഴിഞ്ഞു. ഇനി 6ാമത്തെ നമുക്ക് നോക്കാം. ഇപ്പൊ മന്ത്രം 5ല് നമ്മൾ കണ്ടു അല്ലെ? പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെ അകത്തുമുണ്ട് പുറത്തുമുണ്ട്. ഇത് നമ്മൾ ഇന്നലെ കണ്ട മന്ത്രത്തിൽ കണ്ട ഭാഗം. ഇതേതാ ഈ പിക്ചർ? സാക്ഷി ഗോപാൽ. സാക്ഷി ഗോപാലാണ്. പിന്നെ ഭഗവാൻ നടന്ന് വന്നതാണ് അല്ലേ? ഇവിടെ വൃന്ദാവനത്തിൽ നിന്ന് നടന്ന് ഭഗവാൻ ആ ഭക്തന് വേണ്ടി നടന്നത്. ഇനി ഇതെന്താ കാണിച്ചിരിക്കുന്നത്? വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ അങ്ങ് കൃഷ്ണലോകത്താണ് സ്ഥിതി ചെയ്യുന്നെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ടുണ്ട്. കൂടാതെ വിഗ്രഹ രൂപത്തിലും നമ്മുടെ അടുത്ത് ഭഗവാൻ വരും. ഇത് അകത്തുമുണ്ട് പുറത്തുമുണ്ട്, അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലായോ? ഈ പിക്ചർ, 3ാമത് കാണിച്ചിരിക്കുന്ന പിക്ചർ. ഉത്തരയുടെ ഗർഭത്തിന്റെ ഉള്ളിൽ കുഞ്ഞു കിടക്കുന്നു, പരിശുദ്ധ കിടക്കുന്നു, ഭഗവാനെ അവിടെ ദർശിക്കുന്നു. ഈ 6ാമത്തെ മന്ത്രം. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ആരെങ്കിലും ചൊല്ലുന്നോ? ചൊല്ലിക്കും. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. കൃഷ്ണ മാതാജി, വെരി ഗുഡ്. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ആ വ്യക്തിയാണ് മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി. അപ്പൊ ഏത് വ്യക്തിയാണോ എന്ത് കണ്ടാലും അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കാണും. എന്ത് കണ്ടാലും അത് സകലതിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കും. നമ്മുടെ ഗുരു മഹാരാജ് ഹിസ് ഹോളിനെസ് ജയപതാക സ്വാമി ഗുരു മഹാരാജ് എവിടെ പോകുമ്പോഴും
എല്ലാം ഭഗവാനായിട്ട് കണക്ട് ചെയ്താണ് കാണുക. നമുക്ക് ഒരു GAP ഗ്യാപ്പ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്. ആ ബ്രാൻഡിനെ GAP ചിലര് ആ ബ്രാൻഡിലെ തൊപ്പി വെക്കും, ടീഷർട്ട് ഒക്കെ ഇടും. അപ്പം നമ്മുടെ ഗുരുമഹാരാജ് അത് കണ്ടിട്ട് എന്താ പറഞ്ഞത് അറിയാതെ? GAP. അദ്ദേഹം അത് രജിത മാതാജി എന്തോ പറയാൻ വരുന്നുണ്ട്. ഇല്ല, ഗോവിന്ദം ആദിപുരുഷം, അതാണ് മഹാഭാഗവതൻ. വേറെ ആരും അങ്ങനെ ചിന്തിക്കില്ല. അദ്ദേഹം എന്ത് കാണുമ്പോഴും അത് ഭഗവാനായി ദർശിക്കുകയാണ്. ഗോവിന്ദം ആദിപുരുഷം എന്നാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതുപോലെ ഏതെങ്കിലും ഒരു ബോർഡ് സൈൻ വരുമ്പോഴത്തേക്കും അത് കണക്ട് ചെയ്ത് പറയും. അതുപോലെ മറ്റൊരു മഹാഭാഗവതനായിട്ടുള്ള ഒരു ഭക്തൻ ജസ്റ്റ് ഈ വേറെ പ്രീച്ചിങ്ങിന് പല രാജ്യങ്ങളിൽ പോകുമല്ലോ. അപ്പൊ അവിടെ ഒരു റൂമിൽ പോയപ്പോൾ അവിടുത്തെ വാഷ് ബേസിന്റെ അടുത്ത് 2 ലിക്വിഡ് ഹാൻഡ് വാഷ് വെച്ചിരുന്നു. ഒരെണ്ണം ഒരു വൈറ്റ് കളറും ഒരെണ്ണം ബ്ലൂ കളറും. ഉടനെ അദ്ദേഹം അത് കണ്ടിട്ട് നമസ്കരിച്ചു. എന്താണ് അദ്ദേഹം അവിടെ ദർശിച്ചത്? ഭഗവാൻ. ബ്ലൂ Maybe കളർ. Krishna Balaram. രാധാകൃഷ്ണൻ. അല്ലല്ല, കൃഷ്ണ ബലരാം. വൈറ്റ് ബ്ലൂ. ഒന്ന് വൈറ്റ് ആണ്, ഒന്ന് വെള്ള കളർ, ഒന്ന് ബ്ലൂ കളർ. അപ്പൊ കൃഷ്ണ ബലരാമനെയാണ് അവിടെ കണ്ടത്. നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലേ? അതാണ് മഹാഭാഗവതൻ. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നു. അപ്പം നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത കാര്യം പോലും അവിടെ ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി കാണും. സർവ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നു. ഏതൊരു ജീവാത്മാവിനെ കണ്ടാലും, ഒരു ചെറിയ ഉറുമ്പിനെ കണ്ടാലും, നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത അല്ലെ ഓരോ ജീവജാലങ്ങളെ കാണുമ്പോൾ അതെല്ലാം ഭഗവാന്റെ അംശമാണ്. അവരുടെ ഉള്ളിൽ ഭഗവാൻ, ആ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. അങ്ങനെ ദർശിക്കുന്നവൻ. ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവിനെ കാണുന്നു അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പറയല്ലോ, പണ്ഡിത സമദർശിന ആ, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി 14. സുനീചേ വത്സോപാക്കേച്ച പണ്ഡിത സമദർശിന. അതാണ് ഏതൊരുവൻ സർവ്വതിലും ഏത് കണ്ടാലും. അപ്പൊ അവിടെ നമുക്ക് ഒരു പണ്ഡിതൻ എന്തൊക്കെയാണ് കാണുന്നത്? ഒരു നായയെ കാണുന്നുണ്ട്, ആനയെ കാണുന്നുണ്ട്, ചണ്ടാളനെ കാണുന്നുണ്ട്, ബ്രാഹ്മണനെ കാണുന്നുണ്ട്, പശുവിനെ കാണുന്നുണ്ട്. എല്ലാത്തിലും പരമപുരുഷൻ, ആ പരമാത്മാവിനെ ദർശിക്കുന്നു. ആ വ്യക്തി എന്താണ്? ഒന്നിനെയും വെറുക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് മഹാഭാഗവതൻ. ഇനി നമുക്ക് മഹാഭാഗവതൻ, ഇത് മഹാഭാഗവതനെ കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞ ബുക്കല്ല, പേഴ്സൺ ഭാഗവതനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്ന വ്യക്തിത്വം. കൃഷ്ണൻ എല്ലായിടത്തുമുണ്ട്, അവൻ എല്ലാറ്റിനും പിന്നിലുണ്ട്. അവൻ ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയോ മായയിലോ അല്ല. ഇതാരാണ് ഈ പിക്ചറിൽ? പിക്ചർ കണ്ടില്ല മാതാജി. നാരദ മഹർഷി കയാധുവിന് ഉപദേശം കൊടുക്കുന്നതാണ് മാതാജി. അല്ലെ? അപ്പൊ നമുക്ക് മഹാഭാഗവതനായിട്ടുള്ള നാരദ മഹർഷി കയാധുവിന്റെ ഗർഭത്തിൽ ഒരു മഹാഭാഗവതൻ ഇരിക്കുകയാണ്. ആരാണ്? നമുക്ക് പിക്ചർ വന്നില്ല. സൈഡിൽ ഒരു പിക്ചർ കാണുന്നില്ലേ? അത് മാതാജി ചിലപ്പോ എല്ലാ പാർട്ടിസിപ്പൻസിന് കാണുന്നോണ്ടായിരിക്കും അല്ലെ? സൈഡിലാണ്. ഇപ്പൊ കാണുന്നുണ്ടോ? ഇല്ല. റൈറ്റ് സൈഡിലാണ് പിക്ചർ. റൈറ്റ് ഇല്ല, സൈഡിൽ മാതാജിയും പിന്നെ വേദപ്രിയ മാതാജിയെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ ഫോണിന്റെ കുഴപ്പമായിരിക്കും. ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ മതി മാതാജി. പാർട്ടിസിപ്പൻസിനെ കാണുന്നോണ്ടായിരിക്കും. അത് ഓക്കെ. കണ്ടു മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ മഹാഭാഗവതനാണല്ലേ കയാധുവിന്റെ ഗർഭത്തിലിരിക്കുന്നത്. അപ്പൊ പ്രഹ്ലാദനെ നോക്കിയാൽ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നവരെയും തന്റെ ഓരോ നിമിഷവും കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ആ പിതാവിനെയും ആരടുത്തും വെറുപ്പ് തോന്നുന്നില്ല.
അതൊരു മഹാഭാഗവതന്റെ വീക്ഷണമാണ്. ആരടുത്തും വെറുപ്പ് തോന്നുന്നില്ല. പ്രഹ്ലാദൻ ഉത്തമ ഉദാഹരണമാണ്. പിന്നീട് നമുക്കൊരു ഉദാഹരണം പറയാം. അംബരീഷ് മഹാരാജാവ്. അദ്ദേഹത്തെ കൊല്ലാനായിട്ട് ദുർവാസ മുനി ഒരു ഭീകരസത്വത്തെ, തീ തുപ്പുന്ന ഒരു ഭീകരസത്വത്തെ വിടുമ്പോഴും അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അതിനെ എതിർക്കുക ഒന്നും ചെയ്യുന്നില്ല. ദുർവാസ മുനിയോട് വെറുപ്പോ ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഭഗവാന്റെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. സവൈമന കൃഷ്ണ പാതാരവിന്ദയം. പിന്നീട് നമുക്ക് വേറെ ഉദാഹരണം ഇത് പറയാം. തന്റെ പരീക്ഷിത് മഹാരാജാവ് അല്ലെ, ശൃംഗി ശപിച്ചിട്ടും തിരിച്ച് ഒന്നും പറയാതെ അദ്ദേഹം ഞാൻ ചെയ്തതല്ലേ തെറ്റ് എന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോയി. പിന്നീട് ആ 7 ദിവസം താൻ തക്ഷകന്റെ കടിയാൽ മരിക്കും. അപ്പൊ ആ മരണസമയത്ത് താൻ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്താണ് അതന്വേഷിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രീമദ് ഭാഗവത ശ്രവണം നടത്തുകയാണ്. അപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവതം മുഴുവൻ മഹാഭാഗവതരെ കുറിച്ചുള്ള വിവരണമാണ്. പിന്നെ നമുക്ക് വൃത്രാസുരനെ പറയാം അല്ലെ. വൃത്രാസുരൻ ഇന്ദ്രനോട് ഒരു ദേഷ്യവും ഇല്ല. ഇന്ദ്രനോട് പറയാൻ, നീ എന്തിനാ വിമുഖത കാണിക്കുന്നത്? നിന്റെ കയ്യില് ദധീചി മഹർഷിയുടെ ആ വജ്രായുധം ഇരിക്കല്ലേ, എന്നെ കൊല്ലൂ. അത് ഭഗവാൻ നിനക്ക് ഏൽപ്പിച്ചതാണ്. എന്തായാലും ഞാൻ മരിക്കും. അതുകൊണ്ട് നീ എന്നെ വധിക്കൂ. അദ്ദേഹം അപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചിത്രകേതു മഹാരാജാവാണ് പിന്നീട് വൃത്രാസുരനായിട്ട് വന്നത്. അങ്ങനെ എത്ര മഹാഭാഗവതന്മാരെ കുറിച്ച് നമ്മള് ശ്രീമദ് ഭാഗവതത്തിൽ കാണും. അപ്പൊ മഹാഭാഗവതന്മാരുടെ വീക്ഷണം എന്താണ്? ഒരാളോടും വെറുപ്പില്ല, ഉത്കണ്ഠയില്ല, മായയിലല്ല, എല്ലായിടത്തും കൃഷ്ണനെ കാണുന്നു. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് എല്ലാം കാണുന്നത്. അതാണ് മഹാഭാഗവതം. ഇനി നമുക്ക് ഭാവാർത്ഥത്തിൽ നോക്കിയാല് ഈ 3 അധികാരികളെ കുറിച്ച് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ ആണ്. ഇത് നമ്മള് ഉപദേശാമൃതത്തിൽ കണ്ട സെയിം സ്ലൈഡ് തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. നമ്മള് ഇവിടെ ഭക്തിരസാമൃത സിന്ധുവിലും കണ്ടു, ഉപദേശാമൃതം, പിന്നെ ഇപ്പൊ ഈശോപനിഷത്ത്. അപ്പൊ ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ ഭാവാർത്ഥത്തില്? സകല വസ്തുക്കളെയും വായിക്കുന്നില്ല, ഞാൻ വായിക്കാം. വേറെ ആരെങ്കിലും വായിക്കാനുണ്ടോ? വായിക്കുന്നുണ്ടെങ്കിലും വായിച്ചോളൂ. വായിച്ചോളൂ. ശശികല മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. സകല വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാഭാഗവത എന്നറിയപ്പെടുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അയാൾ സ്വന്തം മതവിശ്വാസമനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് സ്വന്തം മതപ്രമാണമനുസരിച്ച് ആരാധന നടത്തുന്നു. അത്തരം ഭക്തൻ ഭഗവാനെ ആരാധന സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും സന്നിഹിതനല്ലെന്ന് കരുതുന്നു. ഭക്തിയുക്ത സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലെത്തിയിരിക്കുന്നുവെന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാണെന്നോ അയാൾക്ക് നിശ്ചയമില്ല. അത്തരം ഭക്തന്മാർ പതിവനുസരിച്ചുള്ള രീതി അനുവർത്തിക്കുന്നു. ഒരു തരത്തിലുള്ള ഭക്തി മറ്റൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ കലഹിക്കുന്നു. ഈ കനിഷ്ഠാധികാരികൾ വാസ്തവത്തിൽ ഭൗതിക സീമകളെ അതിലംഘിച്ച് ആത്മീയ തലത്തിലെത്താൻ ശ്രമിക്കുന്ന ഭൗതിക ഭക്തന്മാരാണ്. സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിലെത്തിയവരെ കനിഷ്ഠാധികാരിയെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് ഒരു ഭൗതിക ഭക്തനാണ് അല്ലെ, തുടക്കക്കാരനാണ്. ഭഗവാന്റെ നാമമൊക്കെ ജപിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അവർ ഭഗവാനെ വിഗ്രഹത്തിൽ, ആ ക്ഷേത്രത്തിൽ മാത്രം ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു. മറ്റു ഭക്തന്മാരെ ഒന്നും ബഹുമാനിക്കുന്നില്ല. ഭക്തന്മാരെ ഏത് സ്ഥാനത്താണെന്നും ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം, അതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയുന്നില്ല. അവര് പിന്നെ ചിലപ്പോ ഈ കനിഷ്ഠാധികാരികൾക്ക് വരുന്ന പ്രശ്നമാണ്, അതെന്താണ് നിങ്ങൾ കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നത്, മറ്റു ദേവീദേവന്മാരെ ആരാധിച്ചാൽ എന്താണ്, അവരും ഭക്തിയല്ലേ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചിലപ്പോ ഉള്ള തർക്കത്തിലൊക്കെ വരും. അവർക്ക് അത്രയും ആ ശാസ്ത്രത്തെ കുറിച്ചുള്ള ജ്ഞാനമില്ല, വളരെ വിരളമായിട്ടേ അറിയത്തുള്ളൂ, മൃദുവാണ്.
അവരുടെ വിശ്വാസവും അത്ര ഉറച്ച വിശ്വാസം ഇല്ല ഭഗവാനോട്. മൃദുവായിട്ടുള്ള വഴക്കമുള്ള വിശ്വാസമാണ്. ആരെങ്കിലും പറഞ്ഞാൽ അവര് വിട്ടിട്ട് പോകാൻ ചാൻസ് ഉള്ളതാണ്. ഇപ്പൊ ശാസ്ത്ര നിഗമനത്തിലൊന്നും പരിചിതമില്ല. അങ്ങനെയുള്ളവരാണ് കനിഷ്ഠാധികാരി. അപ്പൊ കനിഷ്ഠാധികാരി തന്നെ 3 തലത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഓർമ്മയുണ്ടോ? നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടതാണ്. പ്രാകൃത ഭക്ത. കറക്റ്റ് പറഞ്ഞോ മാതാജി. അത് മാത്രമേ ഓർമ്മയുള്ളൂ മാതാജി. പ്രാകൃത ഭക്തരുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഭക്തരെന്ന് പറയുമ്പോ 16 മാല ജപിക്കും, 4 യമനിയമങ്ങളൊക്കെ ഫോളോ ചെയ്യും. പക്ഷേ ഗുരുവിന് മാത്രമേ അവര് ഇമ്പോർട്ടൻസ് കൊടുക്കൂ, ഭക്തന്മാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പിന്നെ ഇതില് ഈ കനിഷ്ഠാധികാരി തന്നെ നമ്മൾ വേറൊരു രീതി പറയും. കനിഷ്ഠ, മധ്യമ കനിഷ്ഠ, ഉത്തമ കനിഷ്ഠ. അപ്പൊ ഉത്തമനായിട്ടുള്ള കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് ആദ്യത്തെ ദീക്ഷ എടുക്കുന്ന വ്യക്തിയായിരിക്കാം. ഹരിനാമ ദീക്ഷ എടുക്കുന്നവരായിരിക്കും ആ കനിഷ്ഠാധികാരിയിൽ 3ാമത്തെ ലെവലിൽ വരുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാര് ട്രാൻസിഷനിലോട്ട് കുറച്ചുകൂടി ഉയർന്നു കഴിയുമ്പോൾ അവർ മധ്യമയിലോട്ട് പോവുകയാണ്. ഈ കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ അതൊരു ഒറ്റ ഇതല്ല, അത് തന്നെ പല ഡിവിഷൻ ഉണ്ട്. ആദ്യത്തെ പ്രാകൃത ഭക്തർ, പ്രാകൃത സഹജിയ, പിന്നെ പ്രാകൃത ഭക്ത, അങ്ങനെ വരും. പ്രാകൃത സഹജിയ എന്ന് പറയുമ്പോഴാണ് ഇവര് ഒരു മാലയൊക്കെ ജപിക്കുള്ളൂ, യമനിയമങ്ങളൊന്നും പാലിക്കില്ല. പിന്നെ പ്രാകൃത ഭക്തയിൽ വരുമ്പോഴാണ് കുറച്ചുകൂടെ അവർ ഉയർന്ന് 16 മാലയൊക്കെ ജപിക്കാൻ തുടങ്ങും. പിന്നെ ഉത്തമനായിട്ടുള്ള കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ അവര് സ്ട്രിക്റ്റ് ആയിട്ടെല്ലാം ചെയ്യുന്നു, ഹരിനാമ ദീക്ഷ എടുക്കുന്നു, ഭക്തന്മാരെയും മനസ്സിലാക്കി ബഹുമാനിക്കുന്നു, ആ ഒരു തലത്തിൽ വരുന്നു. ഇനി അടുത്തത് പാരഗ്രാഫിൽ നമുക്ക് മധ്യമ അധികാരിയെ കുറിച്ച് കാണാം. അടുത്ത ആരെങ്കിലും ഒന്ന് വായിക്കാമോ? മധ്യമാധികാരി. വായിച്ചോ മാതാജി. ഹരേഷ്ണ വായിക്കണോ? മാതാജി വായിച്ചോളൂ. സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിൽ എത്തിയവരെ മധ്യമാധികാരികൾ എന്ന് വിളിക്കുന്നു. ഇത്തരം ഭക്തർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. 1 ഭഗവാൻ, 2 ഭഗവത് ഭക്തന്മാർ, 3 പരമപുരുഷജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, 4 ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമവാചനമായി കരുതി ആരാധിക്കുന്നു, ഭക്തന്മാരുമായി സൗഹൃദം പുലർത്തുന്നു, നിഷ്കളങ്കരായവർക്ക് ഈശ്വരജ്ഞാനം നൽകി അവരിൽ സുപ്തമായ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈശ്വര തത്വത്തിനേഷു ആ ശ്ലോകത്തിൽ പറയുന്ന പോലെ പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ 4 രീതിയിൽ വേർതിരിച്ച് ബഹുമാനിക്കുകയാണ് മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറയുമ്പോൾ കനിഷ്ഠാധികാരി 3 ലെവൽ പറഞ്ഞു. പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, പിന്നെ ഹരിനാമ ദീക്ഷ എടുക്കുന്ന കനിഷ്ഠാധികാരി, അതായത് ഹരിനാമ ഭക്ത. ഈ 3 ലെവൽ. ഹരിനാമ ഭക്ത കഴിഞ്ഞ് അടുത്ത ലെവലിൽ വരുന്നതാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി ഇതുപോലെ 3 കാറ്റഗറി വരും. കനിഷ്ഠ മധ്യമ, മധ്യമ മധ്യമ, ഉത്തമ മധ്യമ, അങ്ങനെ വരും. അപ്പൊ മധ്യമാധികാരിയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ അവരാണ് 2ാമത്തെ ദീക്ഷ എടുക്കുന്ന മധ്യമാധികാരികളായിരിക്കും. അപ്പം DT വർഷിപ്പ് ചെയ്യുന്ന യോഗ്യതയുള്ളവരായിരിക്കും മധ്യമാധികാരികൾ. അതല്ലേ, DT വർഷിപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ഇനിഷ്യേറ്റർ ആണെങ്കിൽ ഡേറ്റീസിനെ വർഷിപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ വേർതിരിച്ച് ബഹുമാനിക്കും. ഭക്തരോട് എങ്ങനെയാണ്? മൈത്രി, സൗഹൃദമാണ്. ഇതാണ് പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. ഈ 4 കാര്യം. പ്രേമ എന്ന് പറഞ്ഞാൽ ഭഗവാനോട് പ്രേമത്തോടെയും, മൈത്രി എന്ന് പറയുന്നത് ഭക്തന്മാരോട് സൗഹൃദത്തോടെയും, കൃപ എന്ന് പറയുന്നത് സാധാരണ ഇതിനെക്കുറിച്ച് അറിയാത്ത നിരപരാധികളായിട്ടുള്ള
ജനങ്ങളോട്, ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരോട് കൃപയാണ്, കാരുണ്യവും. ഇനി ആരെയാണ് ഉപേക്ഷ? അവഗണിക്കുന്ന ആരെയാണ്? ഈർഷ്യാലുക്കളായിട്ടുള്ള, നിരീശ്വരവാദികളായിട്ടുള്ള, ഒരുപാട് ഒഫൻസ് ചെയ്യാൻ മുതിരുന്നവർ, അങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്നു. അപ്പൊ വേർതിരിച്ച് ബഹുമാനിക്കുക. ഈ കനിഷ്ഠ, ഈ മധ്യമ അധികാരികളാണ് കൂടുതലും പ്രചാരകരായിട്ട് പ്രീച്ചിങ്ങിന് പോകുന്നത്. മധ്യമ അധികാരിയാണ്. അവർക്ക് ഉറച്ച വിശ്വാസമാണ് ഭഗവാനിലും ഭഗവത് ശാസ്ത്രത്തിലും ഉറച്ച വിശ്വാസമാണ്. നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് മധ്യമാധികാരി. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവത് ഭക്തന്മാർ, പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത, അങ്ങനെ 4 കാറ്റഗറിയിലുള്ള ആൾക്കാരെ 4 രീതിയിൽ കാണുന്നു. ഭഗവാനെ പ്രേമഭാജനമായി കരുതുന്നു, ഭക്തന്മാരുമായി സൗഹൃദം, നിഷ്കളങ്കരായ ഈശ്വരജ്ഞാനം നൽകി അവരിൽ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിക്കാൻ ശ്രമിക്കുന്നു. ഭഗവാന്റെ നാമത്തെയും അവജ്ഞയോടെ കാണുന്ന നാസ്തികരെ സമീപിക്കുന്നില്ല, നാസ്തികരെ അവഗണിക്കുന്നു. പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. ഇനി അടുത്ത പാരഗ്രാഫ് നോക്കാം. അവിടെ ഉത്തമാധികാരിയെ കുറിച്ച് പറയാം. സുനന്ദിനി മാതാജി അല്ലേ നേരത്തെ വായിക്കാമെന്ന്? മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവൻ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശ്വാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു. കാരണം രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. മുജ്ജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് അവർ ആത്മാവ് ഭിന്ന ശരീരങ്ങളിൽ വർത്തിക്കുന്നുവെന്നോയുള്ളൂ. ബ്രാഹ്മണരിൽ കുടികൊള്ളുന്ന ഭഗവദ്ംശമായ ജീവാത്മാവ് തനിക്ക് ഈശ്വരൻ നൽകിയ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തില്ലെന്നും നായയിൽ കുടികൊള്ളുന്ന ഈശ്വരാംശം തന്റെ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തതിനാൽ പ്രകൃതി നിയമങ്ങൾ അവനെ നായയുടെ ശരീരത്തിൽ അകപ്പെടുത്തി ശിക്ഷിക്കുകയാണ് എന്നും ഉത്തമാധികാരി അറിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഉത്തമാധികാരി എങ്ങനെയാണ് ദർശിക്കുന്നത്? ഉത്തമാധികാരി എല്ലാം സമദർശിയാണ്, അല്ലെ? വ്യതിചലിക്കാത്ത ഭക്തിയുത സേവനം, വിമർശന പ്രവണതയിൽ നിന്ന് മുക്തൻ, എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമാണ്, ആത്മാവിനെ മാത്രം കാണും. എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ, എല്ലാരെയും ആത്മാവിനെ കാണും. സമദർശിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഒരു നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ ഭഗവാന്റെ അംശമായിട്ടാണ് കാണുന്നത്. ബ്രാഹ്മണനെയും, അതാണ് ആ ശ്ലോകം, ഇതാണ് വിദ്യാവിനയ സമ്പന്നെ ആ ശ്ലോകത്തിൽ പറഞ്ഞത്. രണ്ടുപേരും, ഒരു ശ്വാനനാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും ഭഗവാന്റെ അംശമാണ്. അപ്പം എന്തുകൊണ്ട് ആ വ്യക്തി ബ്രാഹ്മണനായി, മറ്റൊരു വ്യക്തി എന്തുകൊണ്ട്, മറ്റൊരു ജീവാത്മാവ് എന്തുകൊണ്ട് നായയായി? കാരണം തനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യാത്തത് കൊണ്ട് ബ്രാഹ്മണനായിട്ടും, അത് ദുർവിനിയോഗം ചെയ്തത് കൊണ്ട് ഒരു നായയുടെ ശരീരത്തിലും അകപ്പെട്ടു പോയ അതിന്റെ ശിക്ഷ അനുഭവിക്കുന്ന ഒരു ജീവാത്മാവാണ്. അപ്പൊ ആ ഒരു കരുണയോട് കൂടിയാണ് കാണുന്നത്. ഇനി അടുത്ത പാരഗ്രാഫില് ബ്രാഹ്മണന്റെയോ ശ്വാനന്റെയോ നിർദ്ദിഷ്ട കർമ്മഗതിയെ കണക്കാക്കാതെ ഉത്തമാധികാരി 2 പേർക്കും നന്മ ചെയ്യാൻ ശ്രമിക്കുന്നു. അത്തരം അഭിജ്ഞനായ ഒരു ഭക്തൻ ഭൗതിക ശരീരത്താൽ വഴിപിഴപ്പിക്കപ്പെടുന്നില്ല, എന്നാൽ അവരുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗങ്ങളാൽ ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഉത്തമാധികാരി. ഉത്തമാധികാരിയെ കുറിച്ചാണ് ഇനിയും വരുന്നുണ്ട്, ഉത്തമാധികാരിയെ കുറിച്ച്. അപ്പൊ വ്യതിചലിക്കാത്ത ഭക്തിയുത സേവനം. ഉത്തമാധികാരിക്ക് വിമർശിക്കാൻ സാധിക്കില്ല. വിമർശിക്കാൻ പറ്റുന്നത് വേർതിരിച്ച് കാണുന്നവർക്കേ വിമർശിക്കാൻ പറ്റൂ. വേർതിരിക്കാതെ തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലെ പരമാത്മാവിനെയും ഭഗവാന്റെ അംശമായിട്ട് കാണുമ്പോൾ അവരുടെ അടുത്തൊന്നും പറയാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെയാണ് ഒരു ഉത്തമ അധികാരി വിമർശിക്കുന്നത്? അപ്പൊ ആ ഉത്തമ അധികാരി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ താഴത്തെ ലെവലിലോട്ട് ഇറങ്ങി വരും. ഒരു മധ്യമ അധികാരിയുടെ സ്ഥാനത്ത് വന്നിട്ടാണ് വിമർശിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാല് നമുക്ക് വിതുരരെ എടുക്കാം. വിതുരർ ഒരു ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തനാണ്. അപ്പൊ വിതുരർ എന്താണ് ചെയ്യുന്നത്? വിതുരർ
പലപ്പോഴും നല്ല രീതിയിൽ ധൃതരാഷ്ട്രയെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം യുദ്ധം എല്ലാം കഴിഞ്ഞു, തന്റെ മക്കളെല്ലാം മരിച്ചു. എന്നിട്ടും എന്താണ് ധൃതരാഷ്ട്ര ചെയ്യുന്നത്? മക്കളെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടും ധൃതരാഷ്ട്ര ഭീമന്റെയും യുധിഷ്ഠിരന്റെയും കൂടെ കഴിയുകയാണല്ലേ ആ രാജസിംഹാസനത്തിൽ ഇരുന്ന്. ഇപ്പൊ രാജാവ് യുധിഷ്ഠിരനാണെങ്കിലും യുധിഷ്ഠിരൻ വളരെ ബഹുമാനത്തോടെ തന്റെ ധൃതരാഷ്ട്രരെ സേവിക്കുകയും എന്നും രാവിലെ എണീറ്റാൽ ആദ്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ അത്രയും ബഹുമാനത്തോടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വിതുരര് വന്നിട്ട് ധൃതരാഷ്ട്രനെ വഴക്ക് പറയും. ഒരു ഉത്തമാധികാരിയുടെ ലെവലിൽ നിന്നുകൊണ്ട് വഴക്ക് പറയാൻ സാധിക്കില്ല. മധ്യമാധികാരിയുടെ ലെവലിലേക്ക് താഴ്ന്ന് ഇറങ്ങിയിട്ട് വഴക്ക് പറയാൻ. നാണമില്ലേ ഒരു നായയെ പോലെ തന്റെ മക്കളെ കൊന്ന് മക്കളുടെ എല്ലാ മരണത്തിന് കാരണമായ ആ ഭീമൻ തരുന്ന ഉച്ഛിഷ്ടം കഴിച്ച് കഴിയാൻ നാണമില്ലേ എന്ന് ചോദിച്ച ആ കഠിനമായ വാക്കുകൾ പറഞ്ഞതുകൊണ്ടാണ് ധൃതരാഷ്ട്രർക്ക് മനംമാറ്റം വന്ന് അദ്ദേഹം അവിടുന്ന് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഒരു പ്രീച്ചിങ് എന്ന് പറയുന്നത്, അത് മധ്യമാധികാരിക്ക് സാധിക്കും. ഉത്തമാധികാരിക്ക് ആ തലത്തിൽ നിന്ന് ഭഗവാനെ മാത്രം ഏകത്വം സമദർശിയായിട്ട് കാണുന്നത് കൊണ്ട് പ്രീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ താഴേക്ക് ഇറങ്ങി മധ്യമാധികാരിയുടെ സ്ഥാനത്ത് നിന്ന് പ്രീച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ശ്രീല പ്രഭുപാദർ അങ്ങനെയാണ് ചെയ്തത് അല്ലെ. അദ്ദേഹം ഉത്തമ അധികാരിയാണ്. അദ്ദേഹം ഈ വിദേശത്ത് പോകുമ്പോൾ ആ ലെവലിലുള്ള ആൾക്കാരെ പ്രീച്ച് ചെയ്യാനായിട്ട് ഭഗവാൻ പ്രഭുപാദർ മധ്യമാധികാരിയുടെ സ്ഥാനത്ത് ഇറങ്ങി നിന്നാണ് പ്രീച്ച് ചെയ്യുന്നത്. അതായത് ഒരു ടീച്ചർ LKG കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ്, ആ ടീച്ചറിന്റെ സ്ഥാനത്ത് നിന്ന് പഠിപ്പിക്കാൻ പറ്റില്ല, കാരണം കുട്ടിക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ ആ താഴ്ന്ന ലെവലിൽ ആ കുട്ടിയുടെ ലെവലിലേക്ക് ഇറങ്ങി വന്ന് അവന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും. അതുപോലെ ഒരു ഉത്തമാധികാരി സമദർശിയായിട്ട് നിന്ന് റീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മധ്യമാധികാരിയുടെ ലെവലിലേക്ക് ഇറങ്ങി വന്ന് അവർക്ക് പ്രചാരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി ലെഫ്റ്റ്. നെറ്റ് പോയതായിരിക്കും മാതാജിയുടെ. ലെഫ്റ്റായി മാതാജി വരും. അതെ അതെ, നെറ്റ് കട്ടായി. അതെ. ഹരേ കൃഷ്ണ. മാതാജി മാതാജി ഹരേ കൃഷ്ണ. ഈ സമയം ഇന്നലെ ഇതേ സമയത്താന്ന് തോന്നുന്നത് കട്ടായത്. അതെ അതെ, ഈ സമയമാകുമ്പോ വൈഫൈക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്. ഞാൻ തൽക്കാലം വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കാം, ചിലപ്പോ എന്തായാലും. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത് ഒരു മധ്യമ അധികാരി എന്തുകൊണ്ടാണ്
ആ, ഈ ഈർഷ്യാലുക്കളായിട്ടുള്ളവരെ ഒഴിവാക്കുന്നത്. ഈ പോയിന്റ് നമ്മൾ ഉപദേശാമൃതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഈ പറഞ്ഞോളൂ. അവരോട് കരുണയുള്ളത് കാരണം, ആ പതിതരായവരോട് ഉള്ള കരുണ കാരണമാണ് അവരെ ഒഴിവാക്കുന്നത്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? കറക്റ്റ് ആണ്. അവരെ സമീപിച്ച എന്താ കുഴപ്പം? അവർ വീണ്ടും ആ തെറ്റുകൾ പറയും, അപരാധം ചെയ്യും അല്ലേ? കറക്റ്റ്. അപരാധം. അതുകൊണ്ടാണ്, അതായത് അവര് അപരാധം ചെയ്താൽ അവര് ഭഗവാനിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയുള്ളൂ. അവരോട് ചെയ്യുന്ന ഒരു കാരുണ്യമാണ് അവരെ ഒഴിവാക്കുന്നത്. അവരടുത്ത് പറഞ്ഞാലും അവര് കൂടുതൽ തെറ്റുകൾ ചെയ്യും. അതുകൊണ്ട് അവര് കൃഷ്ണാബോധത്തിൽ നിന്ന് അകന്നു പോകും. കാരണം ഭഗവാൻ എല്ലാം സഹിക്കും, പക്ഷെ പാപം ചെയ്താലും ഭഗവാൻ അത് നമുക്ക് ആ പാപത്തിനെ മാറ്റാൻ പറ്റും. പക്ഷെ അപരാധം ചെയ്താൽ അത് ഭഗവാന് സഹിക്കില്ല, അല്ലെ? അപ്പൊ അപരാധം പ്രശ്നമായതുകൊണ്ടാണ് അവന്റെ അവബോധം ഒരുപാട് തെറ്റിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് മധ്യമാധികാരി ഈ ഈർഷ്യാലുക്കളായിട്ടുള്ളവരെ ഒഴിവാക്കുന്നത്. ഉത്തമ അധികാരി എന്ന് പറയുമ്പോൾ ഉത്തമ അധികാരിയുടെ ദർശനം കൊണ്ട് തന്നെ നമുക്ക് എത്രയോ പാപങ്ങൾ ഇല്ലാതാകുന്നു. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു അല്ലേ? ഉത്തമ അധികാരിയുടെ ദർശനം ഏൽക്കുമ്പോൾ തന്നെ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാകും. ഉത്തമ അധികാരിക്ക് ആരെയും ഭക്തന്മാരാക്കാനുള്ള ശക്തിയുണ്ട്. മധ്യമ അധികാരി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ താഴ്ന്ന തലത്തിലാണ് വരിക. ഇനി അടുത്ത പാരഗ്രാഫില് ഉത്തമ അധികാരിയെ അനുകരിച്ച് ബാഹ്യമോടിയായി ഏകത്വവും സൗഹൃദവും പുലർത്തുകയും എന്നാൽ ശാരീരിക നിലവാരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ കപട മനുഷ്യ സ്നേഹികൾ മാത്രമാണ്. പ്രപഞ്ച സാഹോദര്യം എന്ന സങ്കല്പം ഉത്തമാധികാരിയിൽ നിന്ന് തന്നെ പഠിക്കേണ്ടതാണ്. അല്ലാതെ വ്യക്തിഗത ആത്മാവിനെയോ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന പരമപുരുഷന്റെ വിസ്തരണമായ പരമാത്മാവിനെയോ മനസ്സിലാക്കാത്ത മൂഢനായ ഒരു വ്യക്തിയിൽ നിന്നല്ല. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത് ഒരു ഭക്തനിൽ നിന്ന് തന്നെ, ഉത്തമാധികാരിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഉത്തമാധികാരിക്കേ ഇത് അറിയത്തുള്ളൂ. പിന്നെ ഈ ഉത്തമാധികാരിയെ അനുകരിക്കുക എന്ന് പറയുന്നത് നമ്മൾ വീഴ്ചയിൽ പെട്ടുപോകും. ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യല്ലേ ഒരു ഉത്തമാധികാരിയെ. അപ്പോൾ ഹരിദാസ് താക്കൂർ ഒരു ഉത്തമ അധികാരിയാണ്. അദ്ദേഹം എല്ലാവരിലും ആത്മീയ സ്ഫുലിംഗം മാത്രമേ കാണൂ. ഒരു വേശ്യ സ്ത്രീയിലും ആ ഭഗവാന്റെ ശക്തിയെ കണ്ടു, അല്ലെ? അപ്പം ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് ഇത്രയും ചെറുപ്പമായിട്ടുള്ള ഒരു യുവാവിന്റെ അടുത്ത് സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ രാത്രി സമയത്ത് വരിക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ആത്മീയ ഉത്തമ അധികാരി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ത്രീയെ പോലും ഒരു ഭക്തയാക്കാൻ സാധിച്ചു. അത് കണ്ട് സാധാരണ ഉള്ള ഭക്തന്മാര് ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. സാധാരണ ഭക്തര് ഞാൻ നാമം ജപിക്കുന്നുണ്ട്, ഞാൻ 4 നിയമങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് എല്ലാവരും ഭഗവാന്റെ അംശമല്ലേ. നമ്മൾ കുറെ തിയറി കേട്ടിട്ടുണ്ടാവും, ആ സാക്ഷാത്കാരത്തിൽ എത്തിയിട്ടില്ല. ഈ തിയറി വെച്ചിട്ട് എന്നെ ഇതൊന്നും ഏൽക്കില്ല, എന്നെ ഇതൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞ് ഒരു ഹരിദാസ് താക്കൂർ ചെയ്യുന്ന പോലെ ഒരു സാധാരണ ഒരു ഭക്തൻ ഇമിറ്റേറ്റ് ചെയ്താൽ അവർക്ക് തീർച്ചയായിട്ടും വീഴ്ച സംഭവിക്കും. അപ്പൊ കനിഷ്ഠ അധികാരികൾക്ക് വീഴ്ചകൾ സംഭവിക്കും. ഉത്തമ അധികാരിയുടെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അനുകരിക്കാൻ പാടില്ല. ഉത്തമാധികാരിയെ അനുകരിച്ച് ബാഹ്യമോടിയായും ഏകത്വം സൗഹൃദം പുലർത്തുകയും എന്നാൽ ശാരീരിക നിലവാരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ കപട മനുഷ്യ സ്നേഹികൾ മാത്രമാണ്. ഈ 6ാമത്തെ മന്ത്രത്തിൽ ഒരാൾ യഥാക്രമം ദർശിക്കണം എന്ന് സൂചിപ്പിക്കുന്നു. മുൻ ആചാര്യന്മാരെ പിന്തുടരണമെന്നാണ് ഇതിനർത്ഥം. അനുപശ്യതി, ആ വാക്ക് വളരെ പ്രധാനമാണ്. അനുപശ്യതി. ഇവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? ഉത്തമ അധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്, അവഗണിക്കുക. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നു എന്ന് അവർ ചിന്തിച്ചേക്കാം. നിങ്ങൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ കരുണ നൽകുന്ന ഒരു മാർഗം തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കിയേക്കാം.
ഇപ്പൊ ഉത്തമാധികാരിയുടെ പോലെ എല്ലാം വൈരാഗ്യമാണ്, ഞങ്ങള് ഒന്നും നമ്മളെ ബാധിക്കില്ല, ഞങ്ങൾക്ക് ഈ ഭൗതിക ലോകത്ത് എല്ലാം ഒരേപോലെയാണ് എന്നുള്ള ചിന്താഗതിയിൽ അനുകരിക്കുന്നവരെ നമ്മൾ പ്രചാരണം ചെയ്യാൻ പോയാൽ അവർ വിചാരിക്കുമോ ഞങ്ങളോടുള്ള അസൂയ കൊണ്ട് ഇവര് ഞങ്ങളെ ഉപദേശിക്കാൻ വരികയാണ്. അങ്ങനെയുള്ളവരടുത്ത് ഒന്നും ചെയ്യാൻ പോകരുത്, അവർ തന്നെ സ്വയം മനസ്സിലാക്കിക്കോളും. അതാണ് ഇവിടെ പറയുന്നത്. ഒരിക്കലും അനുകരിക്കാൻ പാടില്ല ഉത്തമാധികാരിയെ. ആ തലത്തിലേക്ക് നമ്മൾ എത്തണം. നമ്മുടെ നാമജപം കൊണ്ട് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തിയിലുള്ള ഭക്തന്മാരാണ് ഉത്തമാധികാരിയില് വരിക. അനുപശ്യതി. ഇപ്പൊ ഇവിടെ അനുപശ്യതി എന്ന വാക്ക്, അനുപശ്യതി എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഇത് കാണേണ്ടത്? എങ്ങനെയാണ് എല്ലാം കാണേണ്ടത്? അനു എന്ന് പറഞ്ഞാലുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? പിന്തുടരുക. അനു എന്ന് പറഞ്ഞാൽ പിന്തുടരുക. പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക. ശാസ്ത്ര ചക്ഷുഷ്, ചെവികളിലൂടെ കാണുക. ശ്രവിച്ച് നിരീക്ഷിക്കുക. കാഴ്ച വികസിപ്പിക്കുക. അതുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങൾ അറിയുകയും അംഗീകരിക്കുകയും ചെയ്യുക. ഇങ്ങനെയാണ് നമ്മള് ഈ എന്താണ് ഈ കാര്യങ്ങൾ വീക്ഷിക്കേണ്ടത്. നമ്മൾ കാര്യങ്ങളെ നമ്മളുടെ ഭൗതിക കണ്ണുകൾ കൊണ്ടല്ല വീക്ഷിക്കേണ്ടത്. നമ്മളെ ഭൗതിക കണ്ണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വികലമാണല്ലേ. അതിന് 4 ഡിഫക്റ്റിൽ നമ്മൾ പറയും നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണമാണ് അല്ലേ? അങ്ങനെയല്ലേ? എന്തായിരുന്നു നമ്മൾ 4 ഡിഫക്ട്സ് നമ്മൾ പറയില്ലേ? ചതിക്കാനുള്ള പ്രവണതയുണ്ട്. ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ് അല്ലെ. അപ്പൊ നമ്മളുടെ ഈ ഭൗതിക കണ്ണു വെച്ച് നമുക്ക് വസ്തുതകൾ ശരിയായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? ചെവിയിലൂടെ കാണുക, അതായത് കേൾക്കുക, ശ്രവിക്കുക. ആരെയാണ് ശ്രവിക്കേണ്ടത്? ഗുരുശിഷ്യ പരമ്പരയിലുള്ള പൂർവാചാര്യന്മാരുടെ പാത പിന്തുടർന്ന് അവര് പറയുന്നത് ശ്രവിച്ച് നമ്മള് കാഴ്ച വികസിപ്പിക്കുക. ശ്രവിച്ചാണ് നിരീക്ഷിക്കേണ്ടത്. അപ്പൊ അതൊന്ന് വായിക്കാമോ? അനുപശ്യതി. അനു എന്നാൽ ആ പാരഗ്രാഫ്, അനു എന്നാൽ അവിടെ തൊട്ട് വായിച്ചോ. രജിഷ മാതാജി വായിച്ചോ. അനു എന്നാൽ പിന്തുടരുക എന്നർത്ഥം. പശ്യതി എന്നാൽ ദർശിക്കുക എന്നർത്ഥം. വസ്തുക്കളെ നഗ്നനേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്. പൂർവിക ആചാര്യന്മാരെ പിന്തുടരുകയാണ് വേണ്ടത്. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായി ദർശനം സാധ്യമാവുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മാവിൽ നിന്ന് ശ്രീനാരദന്, നാരദനിൽ നിന്ന് വ്യാസദേവന്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് വന്നു ചേർന്നത്. മുൻകാലങ്ങളിൽ വേദസന്ദേശങ്ങൾ എഴുതി സൂക്ഷിക്കേണ്ടിയിരുന്നില്ല. ജനങ്ങൾ ബുദ്ധിശക്തി കൂടിയവരും മൂർച്ചയേറിയ ഓർമ്മശക്തിയുള്ളവരുമായിരുന്നു. ഉത്തമ വിശ്വാസമുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് ഒരൊറ്റ പ്രാവശ്യം കേട്ടുകഴിഞ്ഞാൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ കാണുന്നു. കാഴ്ചയുടെ 2 ലെവലുകളാണ് ഇവിടെ പറയുന്നത്. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ കാണുന്നു എന്ന് പറഞ്ഞാൽ അത് ഇൻകംപ്ലീറ്റ് ആണ്. അതായത് ഈ പടത്തില് ഞാൻ കാണുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര കാലുകളുണ്ട് ഒന്ന് നോക്കിക്കേ. എത്ര കാല് കാണാൻ പറ്റുന്നു? 4. എല്ലാരും 4ആണോ കാണുന്നത്? 5 കാണുന്നുണ്ട് അല്ലേ? ശരിക്കും 4 കാലേ ഉള്ളൂ. പക്ഷെ 4 ആണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ നോക്കുമ്പോ നമുക്ക്
5 തോന്നുന്നുണ്ടല്ലേ കാലില്. അപ്പൊ നമ്മൾ കാണുന്നത് ശരിയല്ല, എപ്പോഴും കാണുന്നത് കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? കേൾക്കണം. എങ്ങനെ കേൾക്കണം? പ്രാമാണികരിൽ നിന്ന് കേൾക്കുക, അത് അംഗീകരിക്കുക. അപ്പൊ ഹൃദയം കൊണ്ട് കാണുക, പ്രാമാണികരെ സ്വീകരിക്കുക എന്നതാണ് കാണാനുള്ള ഒരു മാർഗം. ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന പലതും അപ്പൊ നമ്മളുടെ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കാഴ്ചപ്പാട്, നമ്മുടെ മനോഭാവം, ഇതൊക്കെ ആശ്രയിച്ചായിരിക്കും നമ്മളുടെ കാണുന്നത്. അപ്പൊ ഹൃദയത്തിന്റെ അവസ്ഥ അനുസരിച്ച് നാം ഗ്രഹിക്കുന്നു. ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ്. ഇതിലൊരു കഥയുണ്ടല്ലേ, ഒരു 3 ഡോക്ടേഴ്സ്, ഒരാള് ഓർത്തോയാണ്, ഒരാള് ന്യൂറോ, വേറൊരാള് നെഫ്രോ. അപ്പൊ ഈ 3 ഡോക്ടേഴ്സ് നോക്കുമ്പോ ഒരാള് മുടന്തി വരികയാണ്. ഇത് കേട്ടിട്ടുണ്ടോ? അപ്പൊ മുടന്തി വരുമ്പോഴത്തേക്കും ഈ ന്യൂറോ സർജൻ പറയും, ഇയാൾക്ക് എന്തോ ന്യൂറോ പ്രോബ്ലം ഉണ്ട്, കാലിലേക്കുള്ള ഞരമ്പിന് എന്തോ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നടക്കാൻ പറ്റാത്തത്. ഓർത്തോ ഡോക്ടർ പറയും, അല്ല അയാളുടെ എല്ലിന് എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ നെഫ്രോ പറയും, അല്ല കിഡ്നിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് പറയും. അപ്പൊ നമുക്ക് അയാളോട് തന്നെ ചോദിക്കാം. അയാളോട് ചോദിക്കുമ്പോ എന്താ പറഞ്ഞത്? എന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ മുടത്തി നടന്നത്. അപ്പൊ ഓരോരുത്തരും കാണുന്ന അവരവരുടെ മനോഭാവം, അവരുടെ കാഴ്ചപ്പാടനുസരിച്ച്. പക്ഷെ ശരിക്കും ഉള്ള ജ്ഞാനം കിട്ടണമെങ്കിൽ അവരിൽ നിന്ന് കേൾക്കുക, അധികാരം. അപ്പൊ അയാൾക്കല്ലേ അറിയൂ അയാൾ എന്തുകൊണ്ടാ മുടങ്ങുന്നതെന്ന്. അയാൾ പറഞ്ഞു തന്നപ്പോ മനസ്സിലായി നമ്മള് ഈ ഊഹാപോഹങ്ങളൊക്കെ തെറ്റാണ്, നമ്മുടെ കാഴ്ചപ്പാട് തെറ്റ്, നമ്മൾ കാണുന്ന പോലെ അല്ല. കാര്യം മനസ്സിലാക്കണമെങ്കിൽ കേൾക്കുക. അപ്പൊ അതുപോലെ ആധികാരിക സ്രോതസ്സിലൂടെ പരമസത്യത്തെക്കുറിച്ച് നമ്മൾ കാണാനും കേൾക്കുകയും വേണം എന്നുണ്ടെങ്കിൽ അത് അറിയുന്ന സോഴ്സിലൂടെ വേണം നമ്മൾ കേൾക്കാൻ. ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ്. ഇതാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ്? ചെവിയിലൂടെ കാണുക, പരമ്പരയിലൂടെ ശരിയായ പ്രാമാണികരിൽ നിന്നും നമ്മൾ കേട്ട് മനസ്സിലാക്കി അത് ഹൃദയം കൊണ്ട് കാണുക. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് പാരഗ്രാഫ് തന്നോ? അല്ല, ലാസ്റ്റ് അല്ല, ഇന്നത്തെ കാലത്ത് വായിച്ചോ. ഇതുവരെ വായിക്കാത്തവർ വായിക്കണേ. വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. എന്നാൽ മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നവയല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. ഇത് വേദാന്ത സൂത്രത്തിന്റെ ആധികാരിക വ്യാഖ്യാനമത്രേ. ഭഗവാൻ സ്വയം അരുളി ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയും ഉണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. ഭഗവത്ഗീതയിലെയോ ശ്രീമദ് ഭാഗവതത്തിലെയോ തത്വങ്ങൾക്ക് വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ അനധികൃതങ്ങളാണ്. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, വേദങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവയ്ക്കിടയിൽ പരിപൂർണമായ രഞ്ജിപ്പുണ്ട്. വ്യാസദേവന്റെ ശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. ഭഗവാനിലും അവിടുത്തെ വിവിധ ശക്തിവിശേഷങ്ങളിലും വിശ്വാസമുള്ളവരിൽ നിന്നും വേദം ഗ്രഹിക്കേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. അടുത്ത പാരഗ്രാഫ് വേറെ ആരെങ്കിലും വായിക്കാമോ? കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞ ബ്രഹ്മബോധ ഒരാൾക്ക് മാത്രമേ ഉത്തമാധികാരിയായി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും കഴിയുകയുള്ളൂ. വസ്തുസംബന്ധമായ നേട്ടം ലക്ഷ്യമിടുന്ന രാഷ്ട്രീയക്കാർക്ക് ഈ വീക്ഷണം പുലർത്താൻ സാധ്യമല്ല. ഉത്തമാധികാരിയുടെ ലക്ഷണങ്ങൾ അനുകരിക്കുന്നവർ പ്രശസ്തിക്കും പ്രതിഫലത്തിനുമായി മറ്റുള്ളവരുടെ ബാഹ്യാവരണമായ ശരീരത്തെ സേവിക്കുന്നു, പക്ഷേ ഈശ്വരാംഗമായ ആത്മാവിനെ സേവിക്കുന്നില്ല. അത്തരം അനുകരണം നടത്തുന്നവർക്ക് ആത്മീയ ലോകത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഉത്തമാധികാരി ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ദർശിച്ച് സേവിക്കുന്നു. അപ്രകാരം ഭൗതിക വശങ്ങളും സ്വാഭാവികമായും നിർവഹിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. അപ്പൊ നമ്മള് ഈ 2 പാരഗ്രാഫിൽ പറഞ്ഞത് നമ്മൾ എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, കേട്ടാണ് വീക്ഷിക്കേണ്ടത്. അപ്പൊ കേൾക്കുന്നത് എവിടെ നിന്നാണ്? ഗുരു, സാധു, ശാസ്ത്ര. അപ്പൊ ഗുരുവിൽ നിന്നും ഗുരു ശിഷ്യ പരമ്പരയിലുള്ള ഗുരു, പിന്നെ ശാസ്ത്ര. അപ്പൊ ഏതൊക്കെ ശാസ്ത്രങ്ങളുണ്ട്? നമുക്ക് ശ്രീമദ് ഭാഗവതം ഉണ്ട്, ഭഗവത്ഗീതയുണ്ട്, പിന്നെ ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, വേദങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ഇവയെല്ലാം പരിപൂർണമാണ്. അപ്പൊ ആ വ്യാസദേവന്റെ ശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കണം. അങ്ങനെ നമ്മൾ വേദങ്ങളെ മനസ്സിലാക്കണം. പിന്നെ ഉത്തമാധികാരിയായിട്ടുള്ള വ്യക്തിയുടെ ആ വീക്ഷണം സാധാരണ ഒരു രാഷ്ട്രീയക്കാർക്ക് ഈ വീക്ഷണം പുലർത്താൻ സാധിക്കില്ല. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്, ആത്മാവിനെ ദർശിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആത്മാവിനെ ദർശിച്ച് സദാസമയം 24 മണിക്കൂറും ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ അനുകരിക്കാൻ പാടില്ല. നമ്മൾ ആ തലത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. അവര് ബ്രഹ്മഭൂത അവസ്ഥയിലാണ്. അപ്പൊ അത്രയും പരമാനന്ദത്തിലാണ്, ഭഗവാനെ മനസ്സിലാക്കിയ അവസ്ഥയിലിരിക്കുന്ന ഭക്തന്മാരാണ്. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കിയാണ് നമുക്കിനി അടുത്ത ശ്ലോകത്തില് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഈ ചോദ്യങ്ങളുണ്ടോ? നമുക്ക് ആ അധികാരിയുടെ ക്വസ്റ്റ്യൻ, ആമുഖത്തിലുള്ള 3ാമത്തെ ക്വസ്റ്റ്യൻ ശരിക്കും ഈ ഒരു അധ്യായത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. 3 അധികാരികൾ ഏതൊക്കെ, അവര് ഓരോരുത്തരുടെയും സാക്ഷാത്കാരം അവരെങ്ങനെയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഉപദേശാമൃതത്തിൽ സെയിം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒന്ന്, 2നും സെയിം ആൻസേഴ്സ് തന്നെ. ഈ ഏകത്വം അനുപശ്യത, അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ, അടുത്ത അധ്യായം അല്ല, അടുത്ത മന്ത്രത്തിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഹരേ കൃഷ്ണ. പിന്നെ നമ്മുടെ മംഗളാരതിയില് പ്രജീഷ് പ്രഭു എന്തായാലും ലെറ്റർ തരുമല്ലോ അല്ലെ? പ്രജീഷ് പ്രഭു സേവയുടെയും മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നതിന്റെയും ലെറ്റർ തരും. പിന്നെ ശശി പ്രഭു ഉണ്ടാവും. 4 പേരാണ് ഒട്ടും പങ്കെടുക്കാത്ത 4 പേര്. അവര് ലെറ്റർ എന്തായാലും തരുമല്ലോ. ഒന്ന് ഉജ്ജ്വല മാതാജി, ഒന്ന് പ്രജീഷ് പ്രഭു, പിന്നെ സുനന്ദിനി മാതാജി പറഞ്ഞു ലെറ്റർ തരുമെന്ന് പറഞ്ഞു അല്ലെ? മാതാജി ലെറ്റർ തരുമെന്ന് പറഞ്ഞു. എന്തോ ശിക്ഷാഗുരു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാതാജി ഓക്കെയാണ്, പ്രജീഷ് പ്രഭു ഓക്കെയാണ്. ഉജ്ജ്വല മാതാജിക്കും അന്ന് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു. മാതാജി ഉണ്ടോ ഇപ്പൊ ക്ലാസ്സില്? മാതാജി ഞാൻ ആദ്യമായിട്ട് കേറുവാ. മാതാജി ഏത് ക്ലാസ്സിൽ നിന്നാണ് വരുന്നത്? ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്തു, ഞാനൊന്നും പറയട്ടെ. ആണോ? മാതാജി നമ്മുടെ ഈ ക്ലാസ് വേറേതാണ് കേട്ടോ. ഇത് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രം കയറുന്ന ക്ലാസ് ആണേ. എനിക്ക് മാതാജി ലിങ്ക് മാറി കയറിയതായിരിക്കും. സാധാരണ അങ്ങനെ കേറാൻ അനുവദിക്കില്ല. കാരണം ഇത് ഒരു ഭക്തിശാസ്ത്രി ക്ലാസ് നടക്കുകയാണ്. അപ്പൊ ഇവര് ലാസ്റ്റ് മോഡ്യൂളായി തീരാറായി. മാതാജി ഏത് ലെവലാണ്? 4 ആയതേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇത് ലെവൽ 5 ആണ് കേട്ടോ. ഇത് ലിങ്ക് വന്നല്ലോ ഇതിനകത്ത്. ലിങ്ക് വന്നു, അതിനകത്ത് കേറി ഞാൻ. ആ ലിങ്ക് 7 മണി തൊട്ട് 8 മണി വരെ ഉള്ളൂ ആ ക്ലാസ്. അത് കഴിഞ്ഞു. അത് ശരി. ടൈം കഴിഞ്ഞു. ഇപ്പൊ 8:30 തൊട്ട് വേറെ ക്ലാസ് ആണ് കേട്ടോ. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. ശരി. മാതാജി ലീവ് ചെയ്തോളൂ. മാതാജി കയറി അറിഞ്ഞില്ല. അത് ഈ സെയിം ലിങ്കിൽ പല ക്ലാസ് ഉള്ളതുകൊണ്ട് പല ടൈമിൽ പല ക്ലാസ് ആണ്. അപ്പൊ അവര് സമയം നോക്കാതെ മാറി കയറിയതാ. പിന്നെ ശശിപ്രഭു ഉണ്ടായിരുന്നല്ലോ. ശശിപ്രഭു പോയോ? കാരണം എന്നോട് കൺഫർമേഷൻ ചോദിച്ചു. ഈ 4 പേര് ഒരു ക്ലാസ്. പ്രഭു ഇവിടെ ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ശശി